ഒരു കിടിലൻ സ്നോ എക്സ്പീരിയൻസിന് ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിലെ സ്നോ സ്റ്റംസിൽ വിട്ടോട്ടോ. ചാർജസ് വന്നിട്ട് അഡൽസിന് 550, കിഡ്സിനും അതേപോലെ സീനിയർ സിറ്റിസൺസിനും 490, ഇൻഫാൻറ്റിന് 150. 24 മണിക്കൂർ മുമ്പ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ കയ്യിലൊരു സോക്സ് മാത്രം വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. ബാക്കി ഡ്രസ്സ് സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. -10 കിട്ടുന്നൊരു സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഡ്രസ്സിന് വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് അതുപോലെ 45 മിനിറ്റ് നമുക്ക് സ്നോയിൽ എക്സ്പീരിയൻസ് കിട്ടും. ബർത്ത്ഡേ ആനിവേഴ്സറി പോലുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേക്ക് കട്ടിങ് പരിപാടികളൊക്കെ നമുക്ക് എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ട് അവിടെ ചെയ്യാവുന്നതാണ് കേട്ടോ.